ഇപ്പോൾ എവിടെ നോക്കിയാലും നമുക്ക് EV ആണ് കാണാൻ കിട്ടുന്നത്. അത് ബൈക്കായാലും ശരി, കാറായാലും ശരി. സോ നമുക്ക് എവിടെ നോക്കിയാലും EVയുടെ ഒരു ടൈമാണ് ഇപ്പോൾ. സോ അതിന് മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ ഇപ്പോഴത്തെ ഒരു പെട്രോളിൻ്റെ പ്രൈസ് ആയിരിക്കും ആൻഡ് അതിൻ്റെ സപ്ലൈ ആയിരിക്കും. സോ ഇതെല്ലാം നമ്മൾ കൺസിഡർ ചെയ്യുമ്പോൾ നമുക്ക് EV ആണ് മെയിൻ നല്ലതാണെന്ന് നമുക്ക് തോന്നും. സോ ഇന്ന് നമ്മളൊപ്പം ഒബെൻ റോർ എന്ന് പറഞ്ഞൊരു ഇലക്ട്രിക് ബൈക്ക് ഉണ്ട്. സോ ഈ ഒരു വീഡിയോയിൽ ഇതിൻ്റെ ഒരു വിശേഷങ്ങളും ആൻഡ് ഇതിൻ്റെ ഒരു ഫീച്ചേഴ്സും നമുക്ക് നോക്കാം. സോ നമുക്കിപ്പോൾ വീഡിയോ തുടങ്ങാം. ആദ്യം നമുക്ക് ഈ ഓബൻ ബൈക്കിനെ പറ്റി, ഓബൻ ഇലക്ട്രിക്കിനെ പറ്റി സംസാരിക്കുന്നതിന് മുമ്പ് നമുക്ക് ഈ ഒരു ബൈക്കിൻ്റെ എവിടെയാണ് അവർ മാർക്കറ്റിൽ പ്ലേസ് ചെയ്തതെന്ന് നമുക്ക് നോക്കാം. സോ ഈ ഒരു ബൈക്കിനെ അവർ മെയിനായിട്ട് പ്ലേസ് ചെയ്തേക്കണേ 100cc to 150cc ആ ഒരു റേഞ്ചിൽ നമുക്കൊരു ഇലക്ട്രിക് ബൈക്കിൻ്റെ കുറേ ഒരു ഗ്യാപ്പ് നമുക്കവിടെ കാണാം. സോ ഒരു ഗ്യാപ്പിനെ ഫില്ല് ചെയ്യാനാണ് അവർ ഈ ഒരു ബൈക്കിനെ ആ ഒരു സെഗ്മെൻറ്റിൽ അവർ പ്ലേസ് ചെയ്തേക്കുന്നത്. സോ മെയിനായിട്ട് ഈ ബൈക്കിനെ പറ്റി പറയുകയാണെങ്കിൽ നമുക്കിത് സിറ്റിയിലൊക്കെ ഓടിക്കാനും പിന്നെ ലോങ് റൈഡിനൊക്കെ നമുക്കിത് അത്രയ്ക്കൊരു സൂട്ടായിട്ടൊരു ബൈക്കല്ല. കാരണം ഇതിൻ്റെ റേഞ്ചും ചില കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ നമുക്ക് സിറ്റിക്ക് ഇതൊരു പെർഫെക്റ്റ് ആയിട്ട് ചെയ്തിട്ടുള്ളൊരു ബൈക്കാണ്. നമുക്ക് ഡെയിലി യൂസിന്, നമുക്ക് ഓഫീസിൽ നിന്ന് വീട്ടിൽ പോകാൻ, സോ ഇങ്ങനത്തെ എല്ലാത്തിനും ഒക്കെ നമുക്ക് വേണ്ടിയിട്ട് ഇവർ ചെയ്തേക്കൊണ്ടൊരു ബൈക്കാണ് ഈ ഒരു ഓബൻ്റെ റോർ എന്ന് പറഞ്ഞൊരു ബൈക്ക്. സോ ആദ്യം നമുക്ക് ഇതിൻ്റെ ഡിസൈനെ പറ്റി നോക്കാം. സോ നമുക്ക് ഫ്രണ്ടിൽ നോക്കുമ്പോൾ റൗണ്ട് ഷേപ്പിലെ ഒരു നമുക്ക് LED ഹെഡ്ലൈറ്റ് നമുക്കിവിടെ കാണാം. ആൻഡ് കംപ്ലീറ്റ് ആയിട്ട് LED യൂണിറ്റ്സ് ആണ് ഈ ഒരു ബൈക്കിൽ വരുന്നത്. സോ LED ഇൻഡിക്കേറ്റേഴ്സ് ഉണ്ട്. ആൻഡ് നമുക്ക് ഫ്രണ്ടിൽ ടെലിസ്കോപ്പിക് സസ്പെൻഷൻ ഉണ്ട്. ആൻഡ് നമുക്ക് ഫ്രണ്ടിൽ വേറെ നോക്കുകയാണെങ്കിൽ നമുക്ക് 270mm ഡിസ്ക് ബ്രേക്ക്. സോ അതിൻ്റെ ഒപ്പം തന്നെ 100/80 17 ഇഞ്ചിൻ്റെ ഒരു വീലുണ്ട്. നമുക്ക് പുറകിൽ നോക്കുകയാണെങ്കിൽ 130/70 17 ഇഞ്ചിൻ്റെ ഒരു വീലുണ്ട്. സോ ഇതൊക്കെയാണ് നമുക്ക് ഫ്രണ്ടിൽ കാണാൻ കിട്ടുന്ന ഒരു മെയിൻ ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നമുക്കിവിടെ ഒരു UBA എന്ന് പറഞ്ഞൊരു ഒരു ലോഗോ നമുക്ക് കാണാം. അതെന്നാന്ന് വെച്ചാൽ യൂണിഫൈഡ് ബ്രേക്കിംഗ് അസിസ്റ്റ് എന്ന് പറഞ്ഞ ഒരു ഫീച്ചർ നമുക്ക് ഇതിൽ കൊടുത്തിട്ടുണ്ട്. സോ ഞാനത് നമുക്ക് ബ്രേക്കിനെ പറ്റി സംസാരിക്കുമ്പോൾ ഞാൻ അത് പറയാം. ആൻഡ് ഇതൊക്കെയാണ് നമുക്ക് ഫ്രണ്ടിൽ കിട്ടുന്ന ഒരു കാര്യം. ആൻഡ് സൈഡിൽ നമുക്ക് നോക്കുമ്പോൾ ഈ ഒരു ബൈക്കിനും നമുക്ക് വേറെ ഒരു IC എഞ്ചിൻ ബൈക്കിനും കമ്പയർ ചെയ്തുമ്പോൾ നമുക്ക് ആദ്യം കാണുന്ന ഒരേ ഒരു ഡിഫറൻസ് അത് ഇതിൻ്റെ ഒരു ബാറ്ററി പോർഷനാണ്. സോ നോർമലായിട്ട് പറഞ്ഞ ഒരു ബൈക്കിൻ്റെ എഞ്ചിൻ്റെ ആ ഒരു സ്ഥലത്താണ് ഇതിൻ്റെ ഒരു ബാറ്ററിനെ അവർ പ്ലേസ് ചെയ്തേക്കുന്നത്. സോ അതുകൊണ്ട് ഡിസൈനിൽ ഒരു കോംപ്രമൈസും ഇല്ല. സോ നല്ല സ്ലീക്ക് ആയിട്ടുള്ള ഒരു ഡിസൈനാണ്. നമുക്ക് ഫ്രണ്ടിൽ നോക്കുമ്പോൾ അത്രയ്ക്ക് ഷാർപ്പായിട്ടുള്ള ഡിസൈനാണ് നമുക്ക് തോന്നത്തില്ല. പക്ഷെ നമുക്ക് ബാക്കിൽ നോക്കുമ്പോൾ അതിൻ്റെ റിയർ ബ്രേക്ക് ലൈറ്റ് ആയാലും അതിൻ്റെ ഫെൻഡർ ആയാലും അതൊക്കെ നോക്കുമ്പോൾ കുറച്ച് സ്പോർട്സ് ബൈക്കിൻ്റെ ആ ഒരു ഫീൽ നമുക്ക് ഈ ഒരു ബൈക്ക് തരും. ആൻഡ് അതല്ലാതെ നമുക്ക് സൈഡിൽ നോക്കുവാണെങ്കിൽ നമുക്ക് ആ റോറിൻ്റെ ഒരു ലോഗോ നമുക്കിവിടെ കാണാൻ പറ്റും. ആൻഡ് നൈസ് ആയിട്ടുള്ള ഗ്രാഫിക്സ് ആണ്. ആൻഡ് ഇതിൻ്റെ കളറിനെ പറ്റി പറഞ്ഞേ പറ്റൂ. കാരണം ഇതൊരു റെഡും ബ്ലാക്കും കോമ്പിനേഷനുള്ളൊരു ബൈക്കാണ്. പക്ഷേ ഈ ഒരു ബൈക്കിൻ്റെ ഈ കളറിനെ നമ്മൾ വേറൊരു ബൈക്കിന് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ സെയിം കളറിൻ്റെ വേറൊരു ബൈക്കിന് നമ്മൾ നോക്കുവാണെങ്കിലും അതിൽ വ്യത്യാസം നമുക്ക് കാണാൻ പറ്റും. കാരണം ഇത് ഭയങ്കര ഫ്ലാഷി ആയിട്ടുള്ള വിസിബിലിറ്റി കുറച്ച് കൂടിയിട്ടുള്ള കളറാണ്. സോ അത് ഒരു പ്രീമിയംനെസ് ആഡ് ചെയ്യാനാണ് അവർ ഈ ഒരു കളറിന് യൂസ് ചെയ്തേക്കണമെന്ന് പറഞ്ഞേക്കണത്. ആൻഡ് മെയിനായിട്ട് ഈ ഒരു ബൈക്ക് പ്രീമിയംനെസ് ആയാലും പെർഫോമൻസ് ആയാലും സേഫ്റ്റി ആൻഡ് കൺവീനിയൻസ്, സോ ഇതൊക്കെ ബേസ് ചെയ്തിട്ടാണ് അവർ ഈ ഒരു ബൈക്കിനെ നിർമ്മിച്ചേക്കണതെന്നത്. സോ ഇതാണ് ഇതിൻ്റെ സൈഡിനെ കുറിച്ച് പറയാൻ. നമുക്കിവിടെ ഒരു സിൽവർ കളറിൻ്റെ ഈ ഒരു ഫുട്ട് ഹോൾഡറും പിന്നെ അതിൻ്റെ ഒരു ഫുട്ട് പെക്സും ആണ്. നമുക്ക് ഈ ഒരു കളറിൻ്റെ ഒപ്പം ഒരു സിൽവർ കളറും കൂടി ആഡ് ചെയ്തപ്പോൾ അതിൻ്റെ ആ ഒരു കളർ കുറച്ചും കൂടി എൻഹാൻസ് ചെയ്തിട്ടുണ്ട്. ലുക്ക് കുറച്ചുകൂടി എൻഹാൻസ് ആയിട്ടുണ്ട്. ആൻഡ് നമുക്ക് പുറകെ ഒരു ടയറിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് ടയർ ഹഗ്ഗർ ഉണ്ട്, സാരി ഗാർഡ് ഉണ്ട്. ആൻഡ് നമുക്ക് ബാക്ക് സൈഡിൽ നോക്കുകയാണെങ്കിൽ നമുക്കിവിടെ ഒരു നല്ല സ്പോർട്ടീവ് ഫിനിഷ് ഉള്ളൊരു ഫെൻഡർ ഉണ്ട്. ആൻഡ് ഡീസൻ്റ് ആയിട്ടുള്ളൊരു ബ്രേക്ക് ലൈറ്റ് ഉണ്ട്. സോ പുറകിൽ നോക്കുമ്പോൾ ഇതൊരു സ്പോർട്ടീവ് ആയിട്ടുള്ള ഡിസൈൻ ഉണ്ടെങ്കിലും ഫ്രണ്ടിൽ നമുക്കൊരു ക്ലാസിക് ആയിട്ടുള്ള ഡിസൈനാണ് ഇവർ കൊടുത്തേക്കുന്നത്. സോ ഇതാണ് ഇതിൻ്റെ മൊത്തത്തിലുള്ള ഒരു ഡിസൈനും കാര്യങ്ങളും. സോ ഇനി ഈ ബൈക്കിൽ നമ്മൾ ഇരുന്ന് കഴിയുമ്പോൾ നമുക്ക് തോന്നുന്ന മെയിൻ ആയിട്ടുള്ള കാര്യമാണ് ഇതിൻ്റെ ഒരു സീറ്റിംഗ് പൊസിഷൻ. സോ അതിനെ പറ്റി പറയുകയാണെങ്കിൽ നമുക്ക് ഒരു ഡീസൻ്റ് ആയിട്ടുള്ളൊരു സീറ്റിംഗ് പൊസിഷനാണ് നമുക്ക് ഇതിൽ കിട്ടുന്നത്. വളരെ സ്പോർട്ടീവ് ആയിട്ടുള്ളൊരു സീറ്റിംഗ് പൊസിഷനല്ല, പക്ഷേ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ സിറ്റിയിലൊക്കെ ഓടിക്കാൻ കംഫർട്ടായിട്ടുള്ളൊരു സീറ്റിംഗ് പൊസിഷനാണ് ഇതിൽ നമുക്ക് കിട്ടുന്നത്. ആൻഡ് അത് വിട്ടിട്ട് നമുക്ക് ഇതിൻ്റെ സീറ്റ് ഹൈറ്റിനെ പറ്റി പറയുകയാണെങ്കിൽ 810mm ആണ് നമുക്ക് ഇതിൽ സീറ്റ് ഹൈറ്റ് കിട്ടുന്നത്. ആൻഡ് നമുക്ക് ഇതിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസിനെ പറ്റി നോക്കുകയാണെങ്കിൽ 200mm ഗ്രൗണ്ട് ക്ലിയറൻസും 230mm വാട്ടർ വെയ്ഡിങ് ആ ഒരു ഹൈറ്റ് നമുക്ക് കിട്ടുന്നുണ്ട്. സോ ഇതുകൊണ്ട് ഈ ഒരു ബൈക്കിനെ വെള്ളത്തിൽ ഇറക്കാനോ അതോ വേറെ സ്ഥലത്തൊക്കെ പോകാനോ വെള്ളമുള്ളിടത്തൊക്കെ പോകാനോ നമ്മൾ പേടിക്കേണ്ട ഒരു കാര്യമില്ല. ആൻഡ് നമുക്കിത് കാണുമ്പോൾ ഇതൊരു ചെറിയ ബൈക്കാന്ന് തോന്നും, പക്ഷെ നമ്മൾ ഇതിൽ ഇരിക്കുമ്പോഴാണ് നമുക്ക് ഈ ബൈക്കിൻ്റെ ഒരു ഹൈറ്റിനെ പറ്റി നമുക്ക് കുറച്ച് കൂടുതലാണ് നമുക്ക് അറിയണത്. സോ അതിന് മെയിൻ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു സീറ്റാണ്. സീറ്റ് കുറച്ച് വൈഡ് ആയിട്ടുള്ളതുകൊണ്ട് നമ്മൾ ഇരിക്കുമ്പോൾ നമ്മൾ ഹൈറ്റ് കുറച്ച് കുറയും. കാരണം നമ്മൾ കാല് അകലിച്ചിങ്ങനെ ഇരിക്കുന്നുണ്ട്, കുറച്ച് കുറയും. ആൻഡ് 5.5 to 5.8 ആ ഒരു റേഞ്ചിലുള്ള ഹൈറ്റുള്ള ആൾക്കാർക്ക് ഇതിലൊരു ആ ടിപ്പിൽ മാത്രമേ നമുക്ക് നിൽക്കാൻ പറ്റൂ. പക്ഷേ അതി ഹൈറ്റ് ഉണ്ട് നമുക്ക് ക്ലീൻ ആയിട്ട് പ്ലാന്റഡ് ഫുട്ടായിട്ട് നമുക്ക് വെക്കാം. പക്ഷേ റൈഡ് ചെയ്യുമ്പോൾ നമുക്ക് 5.5 to 5.8 ആ ഒരു ഹൈറ്റുള്ള ആൾക്കാർക്ക് നല്ല കംഫർട്ടബിൾ ആയിട്ട് നമുക്കിത് റൈഡ് ചെയ്യാൻ പറ്റും. കാരണം അതിൻ്റെ ഒരു പോർഷൻ തന്നെയാണ്.
സോ നമുക്കിതിലൊരു 5 ഇഞ്ചിൻ്റെ LED ഡിസ്പ്ലേ കിട്ടുന്നുണ്ട്. സോ അതിൽ നമുക്ക് ബൈക്കിനെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് അതിൽ കാണാം. അതിൻ്റെ സ്പീഡായാലും അതിൻ്റെ ബാറ്ററി ചാർജ് ആയാലും അത് എവിടെ ഉണ്ടെന്ന്. പിന്നെ ഇതിൽ നമുക്ക് ബ്ലൂടൂത്ത് കണക്ട് ചെയ്തിട്ട് ഇവിടെ ഒരു ആപ്പ് ഉണ്ട്. ആ ആപ്പിൽ പോയാൽ ഈ ബൈക്ക് എവിടെയാണ് ഉള്ളത്, ഇതിൻ്റെ ജിയോ ഫെൻസിങ് ആ കാര്യങ്ങളും മറ്റും ആ ബൈക്ക് ആ ഒരു ആപ്പിലുള്ളതുകൊണ്ട് ഈ ബൈക്കിനെ കുറിച്ചുള്ള കംപ്ലീറ്റ് ആയിട്ടുള്ള ഡീറ്റെയിൽ നമുക്ക് ആ ഒരു ആപ്പിൽ നമുക്ക് എടുക്കാൻ പറ്റും. ആൻഡ് ഇതിൻ്റെ സ്വിച്ച് കേസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ ഡീസൻ്റ് ആയിട്ടുള്ള ഒരു സ്വിച്ച് കേസാണ് നമുക്ക് ഇതിൽ കൊടുത്തേക്കുന്നത്. സോ ഇതൊക്കെ ഭയങ്കര ഒരു ഡീസൻ്റ് ആയിട്ടുള്ളൊരു കാര്യങ്ങളാണ്. സോ ആൾമോസ്റ്റ് എല്ലാ ഇലക്ട്രിക് ബൈക്കും സ്കൂട്ടറും കാറായാലും നമുക്ക് അതിൽ കാണുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അത് സ്റ്റാർട്ട് ആയാലും അത് ഒരേപോലെ ആയിരിക്കും. കാരണം അതിൻ്റെ സൗണ്ട് ആവട്ടെ ഒരു കാര്യങ്ങളും ഇല്ല. സോ അതുകൊണ്ട് പല പ്രാവശ്യവും നമുക്കിത് സ്റ്റാർട്ടായെന്ന് അറിയാതെ ചുമ്മാ എക്സലേറ്റർ കൊടുക്കുമ്പോൾ അതങ്ങ് മുമ്പോട്ട് പോയിട്ട് ആക്സിഡൻറ്റ് ആവണ കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. സോ ഈ ബൈക്ക് അതിലും വ്യത്യസ്തമാണ്. ഇതിൽ കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിലൊരു ഓട്ടോമാറ്റിക് AV സിഗ്നൽ എന്ന് പറഞ്ഞൊരു സംഭവം ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. സോ ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ ബൈക്ക് സ്റ്റാർട്ടാക്കിയിട്ട് ഇഗ്നിഷൻ ഓൺ ആണെങ്കിൽ ബീപ്പ് എന്ന് പറഞ്ഞൊരു സൗണ്ട് വരും. ഓൺ ആണെങ്കിൽ റണ്ണിങ് അല്ലെങ്കിൽ ആ ഒരു സൗണ്ട് പറഞ്ഞുകൊണ്ട് നമുക്കിത് ഓൺ ആണോ ഓഫ് ആണോ നമുക്ക് തീർച്ചയായിട്ടും അറിയാൻ പറ്റും. അതൊരു നല്ലൊരു വെൽക്കം ആയിട്ടുള്ള ഫീച്ചർ എന്ന് പറയാം. സോ ഇനി ഈ ബൈക്കിൻ്റെ പെർഫോമൻസിനെ പറ്റി പറയുന്നതിന് മുമ്പ് നമ്മൾ ഇതിൻ്റെ ഒരു കാര്യങ്ങൾ കുറച്ച് ബാറ്ററി ആൻഡ് ഇതിൻ്റെ മോട്ടറിനെ കുറിച്ച് നമുക്ക് സംസാരിക്കാം. സോ ആദ്യം ഇതിൻ്റെ മോട്ടറിനെ പറ്റി പറയുകയാണെങ്കിൽ ഈ മോട്ടറിൻ്റെ സഹായത്തോടു കൂടി ഈ ഒരു ബൈക്കിന് നമുക്ക് 8 കിലോവാറ്റിൻ്റെ ഒരു പീക്ക് പവറിനെ ഒരു പ്രൊഡ്യൂസ് ചെയ്യും. അതിൻ്റെ ഒപ്പം തന്നെ 52 ന്യൂട്ടൺ മീറ്റർ ടോർക്കും നമുക്കിത് കിട്ടും. ഇനി ഇതിൻ്റെ ബാറ്ററിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 4.4 കിലോവാറ്റ് ആറിൻ്റെ ഒരു ബാറ്ററിയാണ് നമുക്ക് കിട്ടുന്നത്. സോ ഇത് ചാർജ് ചെയ്യാൻ നമുക്ക് ഇത് 2 ചാർജിങ് ഓപ്ഷൻസ് ഉണ്ട്. ഒന്ന് ഓബൻ പോർട്ട് ആൻഡ് ഇനിയൊന്ന് ഓബൻ പ്ലഗ്. സോ ഓബൻ പ്ലഗിനെ പറ്റി ഇവിടെ ഞാൻ പറയണം. ഓബൻ പ്ലഗ് എന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു ഫാസ്റ്റ് ചാർജിങ് ഓപ്ഷനാണ്. സോ നമുക്കിത് ബൈക്ക് മേടിക്കുമ്പോൾ നമുക്ക് അതിൻ്റെ കൂടെ ഓപ്ഷനായിട്ട് കിട്ടണതാണ്. നമുക്കത് എക്സ്ട്രാ പേ ചെയ്യേണ്ടി വരും. സോ ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്കിത് 0 to 80% 2 hours ഇത് ചാർജ് ചെയ്യാൻ പറ്റും. ആൻഡ് 0 to 100 നമുക്കാണെങ്കിൽ വെറും 2.5 മണിക്കൂർ കൊണ്ട് നമുക്ക് ഈ ഒരു ബൈക്കിനെ ഫുള്ളി ചാർജ് ചെയ്യാൻ പറ്റും. സോ വിച്ച് ഈസ് വെരി വെൽക്കം. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇപ്പോൾ ഈ മാർക്കറ്റിലുള്ള ഏതൊരു ബൈക്ക് എടുത്താലും ഏതൊരു സ്കൂട്ടർ എടുത്താലും മിനിമം അത് ഫാസ്റ്റ് ചാർജ് കൊണ്ടെങ്കിലും ചാർജ് ആവാൻ ഒരു 6 to 7 hours മിനിമം എടുക്കും അത്. സോ ആ ഒരു കാര്യം വെച്ച് നോക്കുകയാണെങ്കിൽ 2.5 hours കൊണ്ട് നമുക്ക് ഈ ഒരു ബൈക്ക് കംപ്ലീറ്റ് ആയിട്ട് ചാർജ് ചെയ്യാൻ പറ്റും. സോ ഒരു 8 മണിക്ക് ഓഫീസിൽ പോകുകയാണെങ്കിൽ 6 മണിക്ക് എടുത്തിട്ട് ഈ ഒരു ബൈക്ക് പ്ലഗ് ചെയ്തിട്ട് നമുക്ക് 8 മണിയാകുമ്പോഴത്തേനും ആ ബൈക്ക് റെഡിയായി കിട്ടും. 80% ചാർജ് കിട്ടും. ആൻഡ് ഇതിൻ്റെ റേഞ്ചിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് 120 kilometers ആണ് ഇതിൻ്റെ ഒരു റേഞ്ച് അവർ ക്ലെയിം ചെയ്യണത് എക്കോ മോഡിൽ. നമുക്കിത് IDC ക്ലെയിംഡ് റേഞ്ച് 187 ആണ്. പക്ഷെ നമുക്ക് റിയൽ വേൾഡ് ടെസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് അത്രയ്ക്കും കിട്ടത്തില്ല. നമ്മൾ എക്കോ മോഡിൽ പോവുകയാണെങ്കിൽ 120 kilometers കിട്ടും. സോ അതൊരു നല്ലൊരു റേഞ്ചാണെന്ന് തന്നെ പറയണം. കാരണം ഡെയിലി ഒരു സിറ്റിയിൽ നമ്മൾ അത്ര ഒന്നും ഓടിക്കത്തില്ല. കാരണം മാക്സിമം 20, 25, 30 kilometers ആണ് നമ്മൾ ബാംഗ്ലൂർ പോലത്തെ ഒരു സിറ്റിയിൽ ഓടിക്കുന്നത്. സോ അത് അങ്ങനെ നോക്കുകയാണെങ്കിൽ നമുക്ക് 2 ദിവസം ധാരാളമായിട്ട് 2 to 3 ദിവസം നമുക്ക് ധാരാളമായിട്ട് ഈ ബൈക്ക് ഓടിക്കാം. സോ ഇതാണ് ഇതിൻ്റെ ബാറ്ററി ആൻഡ് കാര്യങ്ങളൊക്കെ. സോ ഈ ബൈക്കിൻ്റെ റൈഡിങ് എക്സ്പീരിയൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ഈ ബൈക്ക് 8 കിലോവാറ്റിൻ്റെ ഒരു പവറും ആൻഡ് 52 ന്യൂട്ടൺ മീറ്റർ ടോർക്കുമാണ് നമുക്കിത് പ്രൊഡ്യൂസ് ചെയ്യണത്. സോ ഇതിൽ 3 റൈഡിങ് മോഡുണ്ട്, എക്കോ, സിറ്റി ആൻഡ് ഹാവോക്ക്. സോ നമുക്ക് എക്കോയിൽ നോക്കുവാണെങ്കിൽ 0 to 50 ആ ഒരു കിലോമീറ്റേഴ്സ് 50 kilometers ആണ് മാക്സിമം സ്പീഡ് നമുക്ക് ഇതിൽ അച്ചീവ് ചെയ്യാൻ പറ്റുന്നത്. സിറ്റി മോഡിലാണെങ്കിൽ നമുക്ക് 70 kilometers മാക്സിമം സ്പീഡിൽ നമുക്ക് ഈ ബൈക്കിൽ പോകാൻ പറ്റും. അത് തന്നെ നമുക്ക് ഹാവോക്കിൽ നോക്കുവാണെങ്കിൽ 100 kilometers ഇതിൻ്റെ ടോപ്പ് സ്പീഡായ 100 kilometers നമുക്കിത് അച്ചീവ് ചെയ്യാൻ പറ്റും. പക്ഷേ നമ്മൾ കുറച്ച് ഇറക്കമുള്ള സ്ഥലത്തൊക്കെയാണ് പോകണമെങ്കിൽ 110 ആ ഒരു സ്പീഡ് നമുക്കിതിൽ അച്ചീവ് ചെയ്യാൻ പറ്റും. സോ ഇതാണ് ഇതിൻ്റെ റൈഡിങ് മോഡ്സും പിന്നെ ഇതിൻ്റെ റേഞ്ചൊക്കെ. സോ ഇനി ഇതിൻ്റെ സർവീസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്കിതിൽ 5000 kilometers വരെ 3 സർവീസ് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്. ആൻഡ് ഇതിൻ്റെ ഒരു വാറൻറ്റിനെ കുറിച്ച് പറയണം. നമുക്ക് ആദ്യത്തെ ഇതിൻ്റെ വാറൻറ്റി കിട്ടണമെന്ന് പറഞ്ഞാൽ 3 years or 50,000 kilometers ആണ് ഇതിൻ്റെ ബാറ്ററിയുടെ വാറൻറ്റി നമുക്ക് കിട്ടുന്നത്. ആൻഡ് അതോടൊപ്പം തന്നെ നമുക്കിതിനെ വേണമെങ്കിൽ 5 years and 75,000 kilometers വരെ നമുക്കിത് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും. വിച്ച് ഇസ് വെരി വെൽക്കം. കാരണം ഇതിൻ്റെ ഒരു ബാറ്ററി ആയിരിക്കും മെയിനായിട്ട് നമുക്ക് ഇലക്ട്രിക് വെഹിക്കിൾസിൽ പ്രശ്നം വരുന്നത്. സോ നമുക്കിതിൽ ആ ഒരു പ്രശ്നം നേരിടേണ്ടി വരില്ല. കാരണം ഇതിൻ്റെ ഒരു ബാറ്ററിയുടെ വാറൻറ്റി തന്നെയാണെന്ന് പറയാം. ആൻഡ് ഇനി ഇതിൻ്റെ പ്രൈസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് 1.49 lakhs ഇൻട്രൊഡക്ടറി പ്രൈസാണ് അവരിത് നമുക്കിപ്പോൾ തന്നിട്ടുള്ളത്. നമുക്ക് ഇപ്പോൾ ഓൾ ഓവർ ഇന്ത്യയിൽ നമുക്ക് ഈ ഒരു പ്രൈസിന് ഇത് ബുക്ക് ചെയ്യാൻ പറ്റും. എക്സ്ഷോറൂമാണ്. ബാംഗ്ലൂരിലാണെങ്കിൽ നമുക്ക് HSR ലേഔട്ടിൽ ഇതിൻ്റെ ഒരു ഷോപ്പും ഉണ്ട്, എക്സ്പീരിയൻസ് സെൻറ്റർ ഉണ്ട്. നമുക്ക് അവിടെ പോയിട്ട് ഈ ബൈക്കിനെ നോക്കി ഓടിച്ചു നോക്കിയിട്ട് നമുക്ക് ഇഷ്ടമാണെങ്കിൽ നമുക്ക് ഈ ബൈക്ക് മേടിച്ചാൽ മതി. സോ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഒരു ഓബൻ റോറിനെ കുറിച്ചിട്ടുള്ള വീഡിയോ. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്താ തോന്നണമെന്ന് കമൻറ്റിൽ അറിയിക്കുക. സോ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിച്ചാൽ മതി, ഞങ്ങളത് ക്ലിയർ ചെയ്ത് തരും. സോ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ നിർത്തുവാണ്. നമുക്ക് അടുത്ത വീഡിയോയിൽ പിന്നെയും കാണാം. ഇറ്റ്സ് മീ അഭിഷേക് മോഹൻദാസ് സൈനിങ് ഓഫ്. സ്റ്റേ സേഫ് ആൻഡ് റൈഡ് സേഫ്.